പ്രാവശ്യം കണ്ടി താഴെ വിളിക്കുകയാണ്. നമസ്കാരം സാറേ. നമസ്കാരം. എന്താ ഒത്തിരി നാളായി സാറിനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട്. എന്താ കാര്യം? അല്ലെ, കാത്തു സൂക്ഷിച്ച ഒരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ടു പോകുന്നല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് ശങ്കുണ്ണി കവിതയിലാണല്ലോ, ചുമ്മാ കൊത്തിക്കൊണ്ട് പോട്ടെ ശങ്കുണ്ണി, അതിനും വല്ലതും കിട്ടണ്ടേ എന്ന് പറഞ്ഞ പോലെയാണ് സാറിന്റെയും ഗതി. എന്റെ ഗതിയോ? അതെ. അതെന്താ? ആട്ടെ, ഇവിടുത്തെ വിമല കുഞ്ഞിനെ സാറിന് ഇഷ്ടമാണ്? അറിഞ്ഞേ തീരുവോ? അല്പം ഇഷ്ടമാണ്. എന്നാ വേറൊരാൾക്ക് ഇഷ്ടമാണ്? ആര്? ഞങ്ങളുടെ ഓഫീസർക്ക് അവരെ വലിയ പ്രിയമാണ്. ആ കുഞ്ഞിന് ജോലി ചെയ്യാൻ തന്നെ നേരമില്ല. ഇത്രേ ഉള്ളൂ, അവളെ ആർക്കും ഇഷ്ടം തോന്നും, അത്ര നല്ലവളാണ്. അങ്ങനെയുള്ള ഇഷ്ടമല്ല സാറേ. പിന്നെ ഓഹോ, ആഫീസറുടെ കാലിന്റെ ഓണാണ്. കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു. ഇല്ലച്ചാ, ആഫീസറുടെ കാറിൽ അദ്ദേഹം ഇവിടെ കൊണ്ടുവിടുകയായിരുന്നു. ഇവിടെ കൊണ്ടുവിട്ടോ? അതെ. പിന്നെ എന്താ അദ്ദേഹം ഇവിടെ കേറാത്തത്? ഇനി ഒരിക്കൽ വരാമെന്ന് പറഞ്ഞു. ലോകരെ കുറച്ചൊക്കെ ഭയക്കണം മോളെ, വലിയവരുമായി ഇടപഴകുമ്പോ നമ്മൾ സൂക്ഷിക്കണം, അവർക്കൊന്നും വരാനില്ല. പാവങ്ങൾക്ക് സ്ഥാനവും മാനവും നഷ്ടപ്പെടാറുള്ളൂ. രാത്രി ആയതുകൊണ്ട് അദ്ദേഹം നിർബന്ധിച്ചു കൊണ്ടുവിട്ടതാണ്. നല്ല സൗമ്യനായ മനുഷ്യൻ. ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടോ? ഭാര്യയില്ല, ഒരു കുട്ടിയുണ്ട്. ഇത് ആവർത്തിക്കരുത്. മാലതിയുടെ അന്തസ്സെങ്കിലും മോൾ ആലോചിക്കണം. നിനക്ക് ഈ കുടുംബകാര്യങ്ങൾ നോക്കാനുള്ള കഴിവൊന്നുമില്ല, അതെന്റെ ചേച്ചി. ചേച്ചിക്ക് ഇങ്ങനെ അറിയാവുന്ന സമ്മതിച്ചല്ലോ. മുല്ലയുടെ ചുവട്ടിൽ നിൽക്കുന്ന തുമ്പയ്ക്കും കുറേ സമ്മാനം കാണും. കാണും, പക്ഷേ നിനക്കത് കാണുന്നില്ലെന്ന് പറയായിരുന്നു. സത്യത്തിൽ നാം രണ്ടുപേരും ചെയ്തത് ഒരു തെറ്റാ. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് മതിയായിരുന്നു നിന്റെ വിവാഹം. അത് ചേച്ചി അനുവദിക്കണ്ടേ? ത്യാഗം സഹിക്കാനായി ജനിച്ച സ്ത്രീ, നീ നിന്റെ ചേച്ചിയുടെ ഒരു പടം വെച്ച് എന്നും പൂജിക്കണം. ഇക്കണക്കിന് എന്നെ കൊണ്ടാക്കിക്കളയുമെന്നാണോ തോന്നുന്നത്? ചേച്ചിയെ വർണ്ണിക്കുന്ന വർണ്ണന കേട്ടത് കൊണ്ടാക്കിക്കളയുമെന്ന് തീർച്ച. എന്തിനാ? പ്രസവത്തിൽ. ചേട്ടാ, ചേട്ടനെ ഈട് അങ്ങോട്ടെങ്ങും കാണുന്നില്ലല്ലോ. ചേട്ടന്റെ മനസ്സ് വളരെ മോശം. കല്യാണം കഴിക്കാൻ സമ്മതിക്കാതിരുന്നാൽ ഇത്ര കയറുവോ? ചേട്ടാ എന്ത് വേണം? ചേട്ടാ എത്രാം തറാങ്കാണ് എനിക്ക്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഓ, ശിശുവല്ലേ, ഇതിന് 10-20 കൊല്ലം വേണം മനസ്സിലാക്കാൻ. ഞാൻ ചേട്ടന്റെ വിമലയാണ്. ചേട്ടൻ? അതാണ് ഞാൻ ചോദിച്ചത്, എത്രാമത്തെ റാങ്കിലുള്ള ചേട്ടനാണെന്ന്. ഞാൻ ജീവിതത്തിൽ ഒരാളെ മാത്രമേ ചേട്ടാന്ന് വിളിച്ചിട്ടുള്ളൂ. ഓ, മറ്റുള്ളവരെ അങ്ങനെ വിളിക്കാൻ ഒക്കില്ലല്ലോ, അങ്ങനെയുള്ള സ്ഥാനങ്ങൾ അവരെ സങ്കല്പിച്ചു പോയിരിക്കും. ചേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞാൻ ധരിക്കുന്നത് തെറ്റും, വിമല ചെയ്യുന്നതല്ല ശരി. ഒരു സ്ത്രീക്ക് ഒന്നിലധികം പുരുഷന്മാരെ സ്നേഹിക്കാൻ കഴിയുന്നത് ഒരു അത്ഭുത സിദ്ധി തന്നെയാണ്. ഈ വിളിക്ക് കറുകപ്പുല്ലിന്റെ വില പോലും ഞാൻ കത്തിക്കുന്നില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിനക്ക് ഞാനിന്ന് നിസ്സാരനാണെന്ന് തോന്നുന്നു. ഒരിക്കലും തോന്നിയിട്ടില്ല ഏട്ടാ. നിനക്കിന്ന് കയറി നടക്കാൻ നല്ല ഒന്നാം തരം കാറുകളുണ്ട്, കളിപ്പിക്കാൻ കുഞ്ഞുണ്ട്, ഇരിക്കാൻ നല്ല കുഷൻ കസേരകളുണ്ട്. ഇല്ല ചേട്ട, ഒന്നുമില്ല. എനിക്കുള്ളത് ചേട്ടൻ മാത്രമാണ്. ഭംഗി വാക്കുകൾ പറയാതെ എന്റെ കണ്ണുകൾ കണ്ട കാഴ്ചക്ക് നീ ഇനി തിരശീല കെട്ടണ്ട. ഞാൻ ഓഫീസറുടെ കാറിൽ വന്നതാണോ ചേട്ടൻ കണ്ടത്? ഓഫീസർ? എന്റെ ചേട്ട, അദ്ദേഹം എന്റെ ഓഫീസറല്ലേ. 7 മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ
കാറിൽ കയറൂ കൊണ്ടുവിടാം എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് ഞാൻ പറയാമോ? അത് അദ്ദേഹത്തിന്റെ ഒരു അപമാനമല്ലേ? നിനക്ക് അപമാനമില്ല, അദ്ദേഹത്തിന്റെ അപമാനത്തിലാണ് നിനക്ക് ഉൾക്കണ്ട. എന്ത് കാണരുതെന്ന് ആഗ്രഹിച്ചോ അത് തന്നെ കണ്ടു. ചേട്ടനെന്റെ വിശ്വാസമില്ലേ? അശേഷമില്ല. ഞാൻ ദുഷ്ടിപോയെന്നാണോ? 100%, 100%. എന്നാൽ ഞാൻ പോവുകയാണ് ചേട്ടാ. യുഗാവസാനത്തിലെങ്കിലും ഞാൻ പരിശുദ്ധിയാണെന്ന് ബോധ്യമാകുമ്പോൾ ചേട്ടൻ എന്നെ വിശ്വസിച്ചാൽ മതി. മോളെ, ആ രാജനെ ഈടായിട്ട് കാണണേയില്ലല്ലോ. പഠിത്തവും എഴുത്തുമായിരിക്കും. അതോ വല്ല പരിഭവമാണോ? രാജേട്ടൻ എന്താ പരിഭവം? മാലതിക്കിത് 9-ാം മാസമാണെന്ന് തോന്നുന്നു. വിളിക്കണ്ടേ അച്ഛാ? വിളിച്ചാലോ? ഒരു പ്രസവമൊക്കെ അന്വേഷിക്കാന്ന് വെച്ചാ പണം കുറെ വേണ്ടേ മോളെ? അത് വിചാരിച്ചാൽ പറ്റുമോ? നാട്ടു നടപ്പ് നോക്കണ്ടേ? അച്ഛന് അഭിപ്രായം ഒന്നുമില്ല. മോക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാ അതങ്ങ് ചെയ്യും. അമ്മയില്ലെന്നല്ലാതെ അവൾക്ക് മറ്റു കുറവുകളൊന്നുമില്ലല്ലോ. അത് അതൊരു ചെറിയ കുറവല്ല മോളെ. വിളിച്ചില്ലെങ്കിൽ അവൾക്ക് എന്ത് തോന്നും? വിവാഹക്കടം ഇനിയും തീർന്നിട്ടില്ല. അതൊക്കെ നമ്മൾ അറിഞ്ഞാൽ മതിയല്ലോ. ആൺതടി ഉള്ളവൻ ഇവിടെ വിട്ടപ്പോ സർവവും മറന്നില്ലേ? രണ്ടു മാസത്തെ ലീവ് വേണം. എന്തിനാ? അനുജത്തി പ്രസവത്തിന് വരുന്നു. അനുജത്തി പ്രസവത്തിന് വരുന്നതിന് ജ്യേഷ്ഠത്തിക്കാണോ ലീവ്? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പ്രസവിക്കുന്നവരാണ് ലീവ് എടുക്കുക. അമ്മയില്ല, അവൾക്ക് ഞാനേ ഉള്ളൂ. അയ്യോ ചേച്ചി, കഴിഞ്ഞ ആഴ്ചയിൽ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാ ചേച്ചി വരുന്നത്. നല്ല ആളാ, സമയം കിട്ടിയില്ല. മരുതി, തിരിച്ചു ഓഫീസ് പോണ്ടേ ചേച്ചിക്ക്? ഇനി നീ പ്രസവിച്ചിട്ടേ പോകുന്നുള്ളൂ. അച്ഛന് സുഖമാണ് ചേച്ചി. ആ പിന്നെ ചേട്ടൻ്റെ എഴുത്തുണ്ടോ? ജോലി കിട്ടിയോ? അച്ഛന്റെ സൂക്കേട് കുറവുണ്ട്. ഗോപിയുടെ കത്ത് വന്നിട്ട് 1-2 ആഴ്ചയായി. ഇരിക്കുന്നേ. നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ഞങ്ങൾ അച്ഛൻ പറഞ്ഞു വിളിക്കണമെന്ന്. ചേച്ചിക്ക് അത് പ്രയാസമല്ലേ? അതൊന്നും നീ അറിയണ്ട. നിന്റെ സുഖമാണ് ചേച്ചിയുടെ സുഖം. ആ അച്ഛൻ കാത്തിരിക്കും. ഇന്ന് തന്നെ പുറപ്പെടണം. അതെ, ഇന്ന് തന്നെ. അപ്പോ ശ്രീമതി എന്ത് പറയുന്നു? യാത്രയൊക്കെ സുഖമായിരുന്നു. നന്നായി വരും മോളെ. നീ ഒന്ന് ക്ഷീണിച്ചു പോയല്ലോ. യാത്ര ക്ഷീണമായിരിക്കും. അതൊന്നുമല്ല, രാജശേഖരൻ ഇവിടെ കൊണ്ടുപോയി പട്ടിണി കിട്ടു എന്നാണ് തോന്നുന്നത്. ഇവളവിടെ വന്നതിന് ശേഷം അരിക്ക് വലിയ ക്ഷാമമാണ്. എന്താ കാര്യമെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ കണ്ടമാനം കഴിക്കുന്നുണ്ടായിരിക്കും. ആയിരിക്കും. കുഞ്ഞി എന്ന് കുളിച്ചിട്ട് വരും. യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ. സദ്യ ഒക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ. കുളി കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഊണ് കിട്ടണം. ഞാനത് മറന്നുപോയി. ഞാൻ അടുക്കളയിലേക്ക് ഇല്ലട്ടെ. ചെല്ലു മോളെ, ഇനി താമസിപ്പിക്കണ്ട, കുളിച്ചിട്ട് വരും. പോ കുഞ്ഞി. മോളെ മോളെ, നിനക്കവിടെ സുഖം തന്നെയല്ലേ? നല്ല സ്നേഹമുള്ള ആളാണെച്ചാ. എനിക്കൊരു തലവേദന വന്നാ മതി, പിന്നെ ഊണ് ഉറക്കം ഒന്നുമില്ല. എല്ലാം ഗുരുവായൂരപ്പന്റെ കണക്ക്. ഭഗവാനെ, എന്താണ് മാലതിരി? നിന്നൊരു ദേഹങ്ങളൊക്കെ ഞാൻ ഇതെന്ത് ദേഹങ്ങളൊക്കെ അയച്ചു? ഒന്നും ചെയ്യണ്ട, വെറുതെ പോയിരുന്നാൽ മതി.
എനിക്കൊന്ന് കുളിക്കണമല്ലേ. പെണ്ണിച്ചൂടാൻ ഇതെല്ലാം ചേച്ചി തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ എങ്ങനെയാ? നീ ഒന്നും അറിയണ്ട, ആഹാരം കഴിച്ച് അടങ്കാതെ ഒരു ഭാഗത്തിൽ ഇരുന്നാൽ മതി. ഗർഭകാലത്ത് സ്ത്രീകൾ നല്ലതുപോലെ ജോലി ചെയ്യണം. എവിടെ നീ എന്ന് ചേച്ചി? എന്നാലും നമ്മുടെ വീട്ടിൽ താമസിക്കുമ്പോൾ നാം അത് നോക്കണ്ടേ? ആ, നീ അച്ഛന്റെ അടുത്ത് എന്ന് രാമായണം എടുത്ത് വായിച്ചോണ്ടിരി. ഗർഭകാലത്ത് ഈശ്വരഭക്തിയോടുകൂടി ഇരിക്കണം. പോ. എന്താടി ഒരു രുചി? വിഷത്തിന്റെ രുചി. ഓ, നിനക്ക് ധാരാളം വിഷം കുടിച്ച് പ്രാക്ടീസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. എന്താ മാലതി ഒരു വല്ലാതെ? ഒന്നുമില്ല. ചേച്ചി, ചായ ഉണ്ടോ? എനിക്ക് കുറച്ച് ചായ വേണം. ഇപ്പൊ തരാം. നീ ഒരു മൂർഖൻ പാമ്പാണെന്ന് തോന്നുന്നല്ലോ. നിന്റെ ഹൃദയത്തിൽ ഇത്രയും വിഷമുണ്ടോ? ചിലരുടെ ഹൃദയത്തിൽ തേൻ കാണും. ആ, നീ ചെല്ലട്ടെ, ഞാൻ ചോദിച്ചോളാം. ഡോക്ടർ എന്ത് പറഞ്ഞു? ആദ്യത്തെ പ്രസവമായതുകൊണ്ട് വല്ല വിഷമോ? ഭയപ്പെടാനൊന്നുമില്ല, അച്ഛൻ സമാധാനമായിരിക്കും. എന്തോ എന്തോ. മിസ് മരണ്ട, നിങ്ങൾ എപ്പോ നോക്കിയാലും ലീവിലാണല്ലോ, എന്താ കാരണം? ഇപ്പോഴെങ്ങനെയുണ്ട്? ഇനി ഒരിക്കലും ഇങ്ങനെ ലീവ് എടുക്കരുത്. ഭാര്യമാരില്ലാത്തവരെല്ലാം ഭാഗ്യവാന്മാർ. എന്നാൽ പ്രായമായ പെൺകുട്ടികളെല്ലാം അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇല്ല ജോസഫ്, ഒന്ന് നാക്കും വെച്ചുകൊണ്ട് ചുമ്മാ ഇരിക്കോ സ്വാമി. നമ്മുടെ നാക്ക് ചുമ്മാ ഇരിക്കാനുള്ളതല്ല, ചലിച്ചുകൊണ്ടേ ഇരിക്കും. സ്വാമിക്ക് പറയാം, പക്ഷെ ഞങ്ങൾക്ക് പറയാം. നീലികേട് കണ്ടാൽ ആരും പറയും വേലി തന്നെ വിളവ് തിന്നുന്നു. നമ്മുടെ ആഫീസർ നല്ല മനുഷ്യനാണ്, പക്ഷെ എന്ത് ചെയ്യാം, ആ വിമലാമ്മയുടെ കണ്ണിന്റെ തുമ്പിൽ കുടുങ്ങിപ്പോയി. വിഭാരനായ മനുഷ്യൻ ഈസ എ വിഡോവർ, എങ്കിലും വികാരജീവിയല്ലേ. എന്തോന്നു ജാനകിയമ്മയ്ക്ക്? എനിക്കൊന്നും തോന്നില്ല സ്വാമി, ആ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ. അങ്ങനെ പറയരുത്, നിങ്ങൾക്ക് പ്രായമായെങ്കിലും കന്യകയാണല്ലോ. രൂപവിച്ഛന്തി കന്യക, പുരുഷന്മാരുടെ രൂപം സ്ത്രീകൾ കാംക്ഷിക്കുന്നു, അതുപോലെ ആഫീസറുടെ രൂപം വിപുലാമയും കാംക്ഷിക്കുന്നു. പിന്നെ പണവും
മോടിയായി കല്യാണം നടത്തി അനിയത്തിയുടെ പ്രസവം രക്ഷിച്ചു. പോരെങ്കിൽ നിന്റെ വീട് വരെ ഒന്ന് പോയി. നിനക്ക് അച്ഛനമ്മയൊന്നും വേണ്ടെങ്കിലും ഞാൻ മനുഷ്യനാണ്, എനിക്കറിവ. പറയുന്നെന്തിനെ? ബുദ്ധിയുള്ളവർ മനസ്സിലാക്കിക്കൊള്ളണം. ഇതൊന്നും നല്ലതല്ല. എന്റെ അറിവിൽ ആകെ ഒരു നല്ല സ്ത്രീയെ മതി പോയി ചെയ്ത്. ഞാനൊരു സ്ത്രീയാണെന്ന് ഓർമ്മ വേണം. നിനക്ക് രൂപമയുള്ള മോളെ അമ്മ കോപിച്ചാലും അച്ഛനില്ലേ? ഇവിടെ ആരുമില്ലേ? ആരാ അത്? മനസ്സിലായില്ലല്ലോ. ഞാൻ മിസ് വിമലയുടെ ഓഫീസറാണ്. ഇരുന്നട്ടെ, ഇരുന്നട്ടെ. താങ്ക് യു. മിസ് വിമല എപ്പോഴും പറയാറുണ്ട് അച്ഛന്റെ രോഗത്തെപ്പറ്റി. ഒന്നിനൊന്ന് കാണാൻ ഇതുവരെ തരപ്പെട്ടില്ല. എന്താ നിൽക്കുന്നത്? വേണ്ട, ഞാൻ നിന്നോളാം. ഇരിക്കണം. വേണ്ട, കമാ വേണ്ട. വാദമാണ് അല്ലേ? അതെ. വാദത്തിന് അലോപ്പതിയേക്കാൾ ആയുർവേദമാണ് പറ്റിയ ചികിത്സാരീതി. ലോകര് പറയുന്ന ചികിത്സ ഒക്കെ ചെയ്തു, പക്ഷേ ഗ്രഹനില മാറാതെ ഒന്നും ഫലിക്കില്ല സാർ. എത്ര കുട്ടികളുണ്ട്? 3 കുട്ടികളുണ്ട്. തള്ള മരിച്ചുപോയി, പിന്നെ എനിക്ക് പെൻഷനുമായി. ആട്ടെ, ഞാൻ വന്നതെന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്ക് വിമലയെ വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. എന്താണ് അങ്ങയുടെ അഭിപ്രായം? അതിനുള്ള യോഗ്യതയോ ഭാഗ്യമോ ഞങ്ങൾക്കില്ല സാർ. ഞങ്ങള് പാപങ്ങളാണ്. അത് വിവാഹത്തിനൊരു അയോഗ്യതയായി ഞാൻ കാണുന്നില്ല. സമ്മതമാണെങ്കിൽ ആലോചിച്ച് മറുപടി പറയും. ധൃതിയില്ല. തൽക്കാലം വിമല അറിയണമെന്നില്ല. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഒന്ന് വരാം. അയ്യോ, കാപ്പി കുടിക്കാൻ ഒന്നും വേണ്ട. താങ്ക്സ്. രാജന, രാജൻ വന്നത് നന്നായി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്കും ചിലത് ചോദിക്കാനുണ്ട്. എന്നാ അത് തീർന്നിട്ട് ഞാൻ സംസാരിച്ചോളാം. അല്ല, ആദ്യം അമ്മാവന് പറയാനുള്ളത് കേൾക്കട്ടെ. എന്റെ മനോഗതം ഞാൻ പറഞ്ഞില്ലെങ്കിലും ആലോചിച്ചാൽ പിടികിട്ടും. എനിക്ക് ഇനിയും ഇങ്ങനെ വന്നും പോയും കഴിയാൻ വയ്യ. അല്ലെങ്കിലും അത് ഒരു തെറ്റാണ്. പ്രായമുള്ള പെൺകുട്ടികളുള്ള വീട്ടിൽ എപ്പോഴും വന്നും പോയും ഇരിക്കുക ഒരു തെറ്റാണ്. അത് തന്നെ പറയാനാണ് ഞാൻ വന്നത്. പിന്നെ രാജൻ, ഒട്ടും പരിഭവിക്കരുത്. ഇനി പഴയ പോലെ ഇവിടെ എപ്പോഴും വരരുത്. പിന്നെ അവൾക്ക് ഭേദപ്പെട്ടൊരു വിവാഹ ആലോചന വന്നിട്ടുണ്ട്. ഞാൻ ഏതാണ്ട് അതൊന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അമ്മ ആടിനെ പറഞ്ഞാൽ രാജനും ആ വിവാഹം നടത്താൻ തന്നെ പറയും. അവളുടെ ആഫീസറാണ്. പിന്നെ ഒരു കുട്ടിയുണ്ടെന്നുള്ള കുറവേ ഉള്ളൂ. എന്നാലും അതൊരു നല്ല ബന്ധമല്ലേ? അതുകൊണ്ട് നമ്മുടെ ഇത്രയും കാലത്തെ സ്നേഹബന്ധം ഓർത്ത് രാജൻ എനിക്കൊരു സഹായം ചെയ്യണം. ഇനി രാജൻ ഇവിടെ വരരുത്, അപവാദങ്ങളുണ്ട്. എന്താ, ഞാൻ പറയുന്നത് ശരിയല്ലേ? മോൾ എന്താ ഇത്ര വൈകിയത്? അദ്ദേഹം എത്ര നേരം ഇവിടെ കാത്തിരുന്നു. ആരച്ചാ?
ഓഫീസറോ? അദ്ദേഹം ഇവിടെ വന്നോ? വന്നു മോളെ, ഞാനേ അതങ്ങ് സമ്മതിച്ചു. ഏതച്ച? മോളെ വിവാഹം കഴിക്കണ കാര്യമേ. ദൈവം ഇപ്പോഴേ സംസാരിച്ചു. നല്ല മനുഷ്യൻ. പിന്നെ അദ്ദേഹം ഇറങ്ങിയ ഉടനെ രാജൻ ഇവിടെ വന്നിരുന്നു. ഞാൻ അവനോട് ഇനി ഇവിടെ വരില്ലെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ചാ, ഇല്ല. എനിക്ക് ജീവനുള്ള കാലം ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ലേ? വലിയ ആളുകളുമായുള്ള ബന്ധം നമുക്ക് വേണ്ട ചാ, വേണ്ട. ചേട്ടാ, എന്റെ ചേട്ടാ എനിക്ക് മാപ്പ് തരൂ. ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ചേട്ടാ ഇതൊന്നും. എന്റെ ജീവിതത്തിൽ എനിക്ക് ചേട്ടനല്ലാതെ മറ്റൊരാളില്ല. ഈ നാടകങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ചേട്ടാ, എന്നെ വിശ്വസിക്കൂ. കുട്ടിക്കാലം മുതൽ എന്റെ ഹൃദയത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്ന മുഖം ചേട്ടന്റേതാണ്. പറയൂ ചേട്ടാ, എന്നെ വിശ്വസിക്കുന്നു എന്ന് പറയൂ. നീ ഇത്ര ഭയങ്കരിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. വഞ്ചനയ്ക്കും ഒരു മാർഗവും വരുത്തുന്നവളാണ് സ്ത്രീ. പക്ഷെ ഈ വഞ്ചന നരകത്തിലെ പ്രമാണങ്ങളിൽ പോലും കുറിച്ചിടാൻ കൊള്ളാവുന്നവയല്ല. ചേട്ടൻ നിന്നെ അറിഞ്ഞുകൂടെ? എന്റെ അറിവുകൾ നിന്റെ തൊലിപ്പുറം വരെ മാത്രമേ എത്തിയിരുന്നുള്ളൂ. നമുക്കിനി പിരിയാം. നിന്നെ ഇനിയും ഞാൻ വിശ്വസിക്കണം. രാജിവെക്കാൻ തന്നെ തീരുമാനിച്ചു. അല്പം കൂടെ സാവകാശമായി ചിന്തിച്ചിട്ട് പോരെ. തീരുമാനിച്ചു കഴിഞ്ഞു. പോ, കൊച്ചുകുട്ടികളെ പോലെ പെരുമാറാതെ. സമാധാനമായി പോയിരുന്ന ജോലി പോ. ഞാൻ ഇറങ്ങട്ടെ മോളെ.
മോളെ, മാമ പറഞ്ഞൊറ്റ പറയരുതേ. എന്റെ ചെറുക്കൻ അറിഞ്ഞാലെന്നെ കൊന്നു കളയും. എനിക്ക് നുണ പറയേണ്ട ഒരു ആവശ്യവും ഇത്രയും പ്രായത്തിനടക്കില്ല. അച്ഛൻ ഉറക്കമാണോ? ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിരിക്കുന്ന അച്ഛാ. ആഫീസറെയും പിണക്കി വിട്ടില്ലേ? നീ ആ ബന്ധമിന് സമ്മതിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ കടമൊക്കെ തീർത്തുകൂടായിരുന്നു. ഒരാളുടെ ഭാര്യയാകാമെന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ പണം സമ്പാദിച്ചിട്ടില്ല. ഇനി അതെന്നെ കൊണ്ട് പറ്റുകയുമില്ല. എന്റെ ഗുരുവായൂർ അപ്പ മോളെ. എന്താ അച്ഛ? മോളെ ചെന്ന് മാലതിയോട് വിവരം പറ. അവള് എന്തെങ്കിലും ചെയ്യും. അത് വേണോ അച്ഛ? അച്ഛൻ പറഞ്ഞെന്ന് പറ മോളെ. പ്രിയപ്പെട്ട ചേട്ടന്, ചേച്ചി നമ്മുടെ കുടുംബം തകർത്തു. ഒരു വേശിയെ പോലെയാണ് ചേച്ചിയുടെ ജീവിതം. ചേട്ടൻ ഉടനെ വന്ന് എന്റെയും ചേട്ടന്റെയും അച്ഛന്റെയും അഭിമാനം രക്ഷിക്കുവാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് അനുജത്തി മാലതി. മാലതി, എന്താ മാലതി? എന്തിനു വന്നു എന്ന്? അനുജത്തി, ഇത് നിന്റെ ചേച്ചിയാണ്. ഞാൻ ആരുടെ അനിയത്തിയല്ല. എന്നെ അനിയത്തി എന്ന് വിളിക്കും വേണ്ട. എന്ത് നിനക്ക് മാറ്റം? അറിഞ്ഞുകൂടെ? ചേച്ചി നിനക്ക് എന്ത് തെറ്റ് ചെയ്തു? തെറ്റേ ചെയ്തിട്ടുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മാലതി, നീ ഇന്നും ഒരു കൊച്ചുകുട്ടിയാണല്ലോ. ശരിയാണ്, ഇതെല്ലാം മനസ്സിലാക്കാൻ ഇത്രയും കാലമെടുത്തത് അതുകൊണ്ടാണ്. ഏത് മനസ്സിലാക്കാൻ? ഒന്ന് തുറന്നു പറയൂ മാലതി. മനസ്സാ വാചാ കർമ്മണ, നിന്റെ നന്മ മാത്രമേ ചേച്ചി ആഗ്രഹിച്ചിട്ടുള്ളൂ. നന്മ എന്റെ നാവ് കൊണ്ടത് പറയിപ്പിക്കരുത്. പറയണം, ചേച്ചി കേൾക്കട്ടെ. എനിക്ക് ലജ്ജ തോന്നുന്നു. ലജ്ജിക്കണ്ട, പറയൂ. മാനമില്ലാത്തൊരു വേശിയാണ് എന്റെ ചേച്ചി. മാലതി, മാലതി, അച്ഛനെ കൂടെ വിഷം കൊടുത്ത് കൊന്നിട്ട് മറ്റെവിടെയെങ്കിലും പോയി ജീവിക്കാമായിരുന്നല്ലോ. തറവാടിനും മറ്റുള്ളവർക്കും പേരുദോഷം ഉണ്ടാക്കാൻ പറഞ്ഞ പിശാച്. ഇനിമേൽ ഈ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ഞാനുണ്ട്. മാലതി, ഞാൻ നിന്റെ ചേച്ചിയാണ്. നീ എന്റെ മുഖത്ത് നോക്കി. ചേച്ചി, എന്റെ ചേച്ചി, അവർ മരിച്ചുപോയി. ഇനിയുള്ളതൊരു വേശിയാണ്. എനിക്ക് ഈ മോൻ കാണണ്ട. ഇറങ്ങിപ്പോയി വിടുക. ഞാൻ മിസ് വിമലയെ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. ജീവിതത്തിൽ ഒരേ ഒരു തെറ്റിന് മാത്രമേ ഞാൻ ക്ഷമാപണം ചെയ്തിട്ടുള്ളൂ. അത് മിസ് വിമലയെ വേദനിപ്പിച്ചതിനാണ്. ദയവായി എൻ്റെ ക്ഷമാപണം സ്വീകരിക്കൂ. വിമലയ്ക്ക് ഒരു പ്രേമബന്ധമുള്ളതായി ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നോട് ക്ഷമിക്കും മിസ് വിമല, എന്നോട് ക്ഷമിക്കും. ഞാൻ കുറച്ച് നാളത്തേക്ക് അവധിയിൽ പോവുകയാണ്. അവധി കഴിഞ്ഞാലും ഞാൻ ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. Thank you.
മാത്രമാണോ മോളെ? അതെ ചാ, അച്ഛൻ എന്ത് പറയുന്നു? ഇനി ഇവിടെ കഴിയണോ? അച്ഛൻ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകും മോളെ. ഞാൻ കാണുന്നുണ്ട് ചാ. എങ്കിലും അവൾ ഇത്ര പാവിയായി തീരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതില്ല മോളെ. ഞാൻ ജീവിച്ചിരിക്കണോ? ഇനി കരഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. ദൈവം നമ്മെ രക്ഷിച്ചു. ഔദ്യോഗികമായ കാര്യങ്ങൾക്കല്ല ഞാൻ വന്നിരിക്കുന്നത്, പിന്നെ വ്യക്തിപരമായ ചില കാര്യങ്ങളെ കുറിച്ച് എനിക്കല്പം സംസാരിക്കാം. അവരിതരായ നമുക്ക് തമ്മിൽ വ്യക്തിപരമായ കാര്യം എന്താണുള്ളത് ഞാൻ തുറന്നു തന്നെ പറയാം. ദർശക നിങ്ങൾക്ക് വിമലയെ കുറിച്ച് ചില സംശയങ്ങളില്ലേ? വെറും സംശയങ്ങളല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിങ്ങൾ അവരെ കുറിച്ച് കേട്ടതെല്ലാം വെറും അപവാദങ്ങളാണ്. അല്പമെങ്കിലും തീയില്ലാതെ പുകയുണ്ടാവും. അപവാദത്തിന്റെ പുകപ്പരപ്പിലൂടെ നോക്കുമ്പോൾ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓഹോ, പ്രതി തന്നെ ഇപ്പൊ വിധിന്യായം വായിക്കുകയാണ്. ഞാൻ കുറ്റക്കാരനാണ്, അതെവിടെ വെച്ച് സമ്മതിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ അവർ മലാഖയായിരിക്കാം, പക്ഷെ എനിക്കല്ല, നിങ്ങൾക്ക്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പക്വതയുമുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ വിമല കുറ്റക്കാരിയാണോ അല്ലയോ എന്ന്. സ്നേഹിത, ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ എന്റേതായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. ആ അവൾ ഇന്ന് മറ്റൊരാളുടേതാകുന്നത് ഞാൻ എങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും? അവർ മറ്റാരുടേതുമായിട്ടില്ല, ഇന്നും അവർ നിങ്ങളുടേത് മാത്രമാണ്. ഇത് അവർ തന്നെ പറഞ്ഞതാണ്. പിന്നെ എങ്ങനെ കുഴപ്പങ്ങളുണ്ടായി? കാരണം ഞാൻ പറയാം. ആദ്യം കണ്ട അന്ന് തന്നെ എനിക്ക് അവരോട് ചില പ്രത്യേകതകൾ തോന്നി. അത് ഞാനറിയാതെ തന്നെ വളർന്നു. ഒടുവിൽ ഞാൻ അവരെ എന്റെ ജീവിതത്തിന്റെ പങ്കാളിയാവാൻ ക്ഷണിച്ചു. അവരത് നിരസിച്ചു. ഇതാണ് ഉണ്ടായത്. ഞാൻ എന്റെ അഭിമാനത്തെ ചൊല്ലി സത്യം ചെയ്യുന്നു, ഇതിലപ്പുറമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കും, പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണം, സംശയത്തിന്റെ പേരിൽ അവരുടെ നേർക്കെറിയുന്ന ഓരോ കല്ലിനെ ചൊല്ലിയും പശ്ചാത്തപിച്ച് കരയേണ്ട ഒരു സമയം വരും. ശരി, ഞാൻ വരട്ടെ. താങ്ക്സ്. എന്താ അമ്മാവനെ ഇവിടെ കൊണ്ടിഞ്ഞ് പോകുന്നത്? ആ അങ്ങനെയൊക്കെ വേണ്ടി വന്നു. കേട്ടോ മോനെ, ഇവര് രണ്ടും മുഖത്തോട് മുഖം നോക്കിയ കീരിയും പാമ്പും പോലെയാണ്. പിന്നെ അവളുടെ സ്വഭാവം ഈ ഇടയായിട്ട് ഇത്തിരി മാറിയ മുട്ടായിട്ടാ കാണുന്നത്. ആരുടെ? ചേച്ചിയുടെയോ? ആ മാലതി, എന്താ ഇങ്ങോട്ട് വന്ന്? എന്താ ഇത്ര തിടുക്കത്തിൽ പോകുന്നത്? രണ്ടാഴ്ച കഴിഞ്ഞവരുള്ളൂ എന്നല്ലേ എന്നോട് പറഞ്ഞത്? എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ. കാരണം? പലതും കാണും. ഞാൻ കൂടി അറിയട്ടെ എന്റെ ചേച്ചിയെ വെറുത്തിട്ട് ഇത്ര വേഗം വരാൻ കാരണം എന്താണെന്ന്? ചേച്ചിയുടെ കാര്യമൊന്നും അറിയണ്ട മോനെ, അമ്മാവൻ പറയുന്നത്. മാലതി പറയട്ടെ. എനിക്ക് അവിടെ നിൽക്കാൻ വയ്യാഞ്ഞിട്ട് പോന്നു. കുടുംബത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ സ്ത്രീയാണത്. ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയാം. ഇവിടെ സൗഭാഗ്യത്തോടെ കഴിയാൻ കാരണക്കാരിയായ സ്ത്രീയെ ധിക്കരിച്ചും പഴിവർന്ന് ശവിച്ചെഞ്ഞ് പോകുന്നിരിക്കുകയാണല്ലേ. നിനക്കൊരു ഭർത്താവ് ഉണ്ടായപ്പോൾ, പ്രസവം കഴിഞ്ഞ നിന്റെ ആരോഗ്യം വീണ്ടും കിട്ടിയപ്പോൾ അവൻ നിനക്ക് നിഷിദ്ധിയായിപ്പോയല്ലേ. നീ ഒരു കാര്യം മനസ്സിലാക്ക, അമ്മയില്ലാത്ത നിന്നെയും ഗോപിയെയും രോഗിയായ അച്ഛനെയും സംരക്ഷിക്കാൻ തന്റെ എല്ലാം മറന്ന് ജീവിച്ച ഒരു സാക്ഷിയാണവർ. അവരുടെ മുഖത്ത് ക്രൂരമായി നീ എന്ന് നോക്കിയാൽ നിന്റെ കണ്ണ് പൊട്ടിപ്പോ. ഓർമ്മിച്ചു അമ്മാവാ, അങ്ങൊരു അച്ഛനാണ്. ആ ചേച്ചി എനിക്കറിയാം, അവർ അങ്ങേക്ക് കിട്ടേണ്ട മകളല്ല. അവർ സീതയെപ്പോലെ പരിശുദ്ധയും സുഭദ്രയെ പോലെ ധീരയുമാണ്. അഥവാ മറിച്ചായാൽ പോലും ഒരു അച്ഛനായ അങ്ങ് അവരെ നിന്ദിക്കരുത്. കാരണം അച്ഛനും അനുജനും അനുജത്തിക്കും വേണ്ടി സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ച മനുഷ്യപുത്രിയാണവർ. കഷായവും കണ്ണീരുമായി ആ വീട്ടിൽ നിങ്ങൾക്ക് മുമ്പിൽ നിന്നെ അവർ ഐശ്വര്യത്തിന്റെ മണിവിളക്കാണ്. ആ വിളക്കണച്ചാൽ നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും ശാന്തി ലഭിക്കില്ല. അത് തീർച്ച. ചേച്ചിയുടെ പാദത്തിൽ തൊട്ട് മാപ്പ് പറഞ്ഞിട്ടിവിടെ വന്നാൽ മതി. സംശയിക്കണ്ട, പോകൂ. മൃഗത്തിനല്ല,
മനുഷ്യനാണ് നന്ദി വേണ്ടത്. അമ്മേ അമ്മേ, എന്താ മോനെ? ഞാൻ ജയിച്ചുണ്ട്, ജയിച്ചു. അമ്മയുടെ മകന് ജയിച്ചിരിക്കും. നീ പോയി ആ വിമലയെ ഒന്ന് അറിയിക്കൂ, അവൾ എന്നെ ഇത് കേട്ട് സന്തോഷപ്പെടുന്നു. വിമല, ശരിയാണ് ശരിയാണ്, ഞാൻ വരാം. വിമലെ, നിൽക്കണ അവിടെ. ഗോപി, ഗോപി, ചേട്ടൻ ജയിച്ചു. ഞാനൊരു ഡോക്ടറായി, ഇതാ നോക്കൂ. എന്റെ ചേച്ചി വേശ്യാക്കി ദ്രോഹി, ഇറങ്ങണ പുറത്ത്, ഇറങ്ങണാണ് പറഞ്ഞത്. നീ തറവാട് നശിപ്പിച്ച പിശാചാണ്, ഞങ്ങളുടെ അഭിമാനത്തെ പിച്ച് ചിന്തി രാക്ഷസനാണ്. പൊയ്ക്കോ ഇവിടെ നിന്ന്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. പോകാന്ന് പറഞ്ഞത്, ചേച്ചി പോകാത്ത, ചേച്ചി ഇടപെടരുത്. നീ എന്താണ് ട്രൈ ചെയ്തത്? ഇറങ്ങിപ്പോയി ഇവിടുന്ന്. നിനക്ക് ഈ വീട്ടിൽ കാര്യമില്ല, നീ എന്നെ ചരിത്രം രക്ഷിക്കണ്ട. എന്നെ രക്ഷിക്കാൻ എനിക്കറിയാം, ഇറങ്ങിപ്പോ. എന്ത് ചെയ്യാം, എന്റെ ചേച്ചിയായി പോയില്ലേ, ഇനി ചേച്ചി സുഖമായി ജീവിച്ചുകൊള്ളൂ. ഗോപി, ഗോപി, ഞാൻ റിസർച്ച് പാസ്സായി. ആ വിവരം വിമലയെ അറിയിക്കാനാണ് വന്നത്. ഞാൻ ഇത്രയും കാലം മറ്റുള്ളവരുടെ ആഹ്ലാദത്തിനും ആനന്ദത്തിനും വേണ്ടി ജീവിച്ചു. ഇനി എന്നെ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരൂ ചേട്ടാ, സമയമില്ല, വേഗം, പാതിരാത്രി കഴിഞ്ഞു. ഹേമന്ത നിലാവുള്ള രാത്രി, തണുത്ത കാറ്റും ചെമ്പകപ്പൂവിന്റെ സ്വർഗീയ സൗരഭ്യം, പ്രകൃതി നമുക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ ചേട്ടാ, എന്റെ വീട്ടിൽ വരൂ. വരൂ. അതിൽ തുറക്കൂ ചേട്ടാ. മരണം കൊണ്ട്
നീ വിജയിച്ചു എന്ന് കരുതണ്ട. മരിച്ചത് നീയല്ല, ഞാനാണ് വിമലയെ മരിച്ചത്.